കുറച്ച് ആൾക്കാർ പാർക്കിൽ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കമൽ തല ചുറ്റി വീഴുന്നു. പിന്നെ അവൻ മരണപ്പെടുന്നു. കമലിന്റെ സുഹൃത്തായ നരേന്ദ്രൻ പെട്ടെന്ന് തന്നെ ഡിറ്റക്റ്റീവ് മെഹുലിനെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നു. ആ സമയം കമലിന്റെ കൂടെ അവന്റെ സുഹൃത്തുക്കളായ മഹേഷും രാഘവും നരേന്ദ്രൻ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. മെഹുൽ മൂന്ന് പേരോടും സംസാരിക്കുന്നു. മഹേഷ് പറയുന്നു, സർ, ഞാൻ ഗോൾ കീപ്പറിന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കമൽ വീണ് അവന്റെ മരണവും സംഭവിച്ചു. രാഘവ് പറഞ്ഞു, ഞാൻ ആ സമയം ലഞ്ച് കഴിക്കാൻ പോയിരുന്നു. ഞാൻ എന്റെ ലഞ്ച് ബോക്സ് തുറന്നപ്പോ പെട്ടെന്ന് കമൽ വീഴുന്നു. എനിക്കൊന്നും അറിയില്ല. നരേന്ദ്ര പറഞ്ഞു, ഞാൻ കമലിന്റെ കൂടെ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. ഞാൻ തന്നെയാണ് താങ്കളെ വിളിച്ചു വരുത്തിയത്. എനിക്കൊന്നും അറിയില്ല. പക്ഷേ മെഹുൽ രാഘവിനെ സംശയിക്കുന്നു. എന്താ ലോജിക്കൽ ആർമി, എന്തുകൊണ്ടാണ് മെഹുൽ രാഘവിനെ സംശയിക്കുന്നത്? എന്താ താങ്കൾക്ക് ചിന്തിച്ച് പറയുവാൻ സാധിക്കുമോ? ശ്രദ്ധിച്ചു നോക്കൂ. രാഘവിന്റെ അടുത്തുള്ള ലഞ്ച് ബോക്സ് മുഴുവനും കാലിയായിരുന്നു. പക്ഷെ രാഘവ് പറഞ്ഞത് അവൻ ലഞ്ച് ബോക്സ് തുറന്നപ്പോൾ തന്നെ താഴേക്ക് വീണ് കമലിന്റെ മരണം സംഭവിച്ചുവെന്നാണ്. കമൽ മരിച്ചതിന് ശേഷം രാഘവ് ലഞ്ച് കഴിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ അവന്റെ ലഞ്ച് ബോക്സ് എങ്ങനെയാണ് കാലിയായത്? ഇതിനർത്ഥം അവൻ പറഞ്ഞത് നുണയാണ്. എന്തോ കുഴപ്പമുണ്ട്. മെഹുൽ രാഘവിനോട് പറയുന്നു, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ലഞ്ച് കഴിക്കുന്നതിന് മുന്നേ കമൽ മരിച്ചുവെന്ന്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം എവിടെയാണ് അപ്രത്യക്ഷമായത്? കമൽ മരിച്ചതിന് ശേഷം നിങ്ങൾ സ്വസ്ഥമായിരുന്ന് ലഞ്ച് കഴിക്കുകയായിരുന്നോ? അപ്പോൾ രാഘവ് പറഞ്ഞു, ഇല്ല സർ, കമൽ താഴെ വീണ ഉടനെ ഞാൻ ഓടി അവന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പാർക്കിൽ ഒരു പട്ടി വന്നു, അതെന്റെ ഭക്ഷണം മുഴുവനും കഴിച്ചു. മെഹുൽ ശ്രദ്ധിച്ചു നോക്കി മനസ്സിലാക്കുന്നു, കമൽ സത്യമാണ് പറയുന്നത്. എങ്ങനെയാണ് മെഹുലിന് അവന്റെ വാക്കുകൾ സത്യമാണെന്ന് തോന്നിയത്? താങ്കൾക്ക് ചിന്തിക്കുവാൻ പറ്റുമോ ലോജിക്കൽ ആർമി? താഴേക്ക് നോക്കൂ. കുറച്ചു ഭക്ഷണം അവിടെ കിടപ്പുണ്ട്. ഒരു പട്ടിക്ക് മാത്രമേ ഇങ്ങനെ കഴിക്കാൻ പറ്റൂ. മെഹുൽ ആംബുലൻസിന്റെ സഹായത്തോടെ കമലിന്റെ ഡെഡ് ബോഡി ഡോക്ടർ സഞ്ജനയുടെ ലാബിലേക്ക് അയക്കുന്നു. പിന്നെ പാർക്ക് മുഴുവനായും നല്ലവണ്ണം പരിശോധിക്കുന്നു. കുറച്ചു സമയത്തിന് ശേഷം ഡോക്ടർ സഞ്ജന മെഹുലിനെ കോൾ ചെയ്യുന്നു. പിന്നെ അവർ പറയുന്നു, കമൽ മരിച്ചത് വിഷമുള്ളിൽ ചെന്നതുമൂലമാണെന്ന്, അല്പം മുമ്പ് ലഞ്ചിന് അവന്റെ ഭക്ഷണത്തിന്റെ കൂടെ കൊടുത്തതാണെന്ന്. മെഹുൽ അവന്റെ മൂന്ന് സുഹൃത്തുക്കളോടും പറയുന്നു, എന്നോട് സത്യം പറയൂ, കമൽ എവിടെയാണ് ലഞ്ച് കഴിച്ചത്? അവൻ ആർക്കൊപ്പമാണ് കഴിച്ചത്? അപ്പോൾ നരേന്ദ്ര പറഞ്ഞു, സർ, കമൽ പറഞ്ഞു ഇന്ന് അവൻ ലഞ്ച് കഴിച്ചത് അടുത്തുള്ള MLB റോഡിലുള്ള ഒരു ഹോട്ടലിൽ നിന്നാണെന്ന്. ആലു പൊറോട്ടയും പാലക് പനീറുമാണ് അവൻ ഇന്ന് കഴിച്ചത്. മെഹുൽ MLB റോഡിലെത്തുന്നു. പക്ഷേ അവിടെ മൂന്ന് റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു. താങ്കൾക്ക് പറയാൻ പറ്റുമോ കമൽ ഈ മൂന്നിലും ഏത് റെസ്റ്റോറന്റിൽ നിന്നാണ് ലഞ്ച് കഴിച്ചതെന്ന്? എയോ ബിയോ സിയോ? ചിന്തിക്കു ലോജിക്കൽ ആർമി, എന്നിട്ട് നിങ്ങളുടെ ആൻസർ കമന്റ് ആയി പറഞ്ഞുതരൂ. ആദ്യത്തെ റെസ്റ്റോറന്റ് ഒരു കഫേയാണ്. അവിടെ ആലു പൊറോട്ടയും പാലക് പനീറും കിട്ടില്ല. രണ്ടാമത്തെ റെസ്റ്റോറന്റ് ചൈനീസ് ഭക്ഷണത്തിന്റേതാണ്, അതുകൊണ്ട് കമൽ അവിടെയും പോയിട്ടുണ്ടാവില്ല. മൂന്നാമത്തെ റെസ്റ്റോറന്റ് സ്പൈസി ഫുഡിന്റേതാണ്. ഇതിനർത്ഥം കമൽ മൂന്നാമത്തെ റെസ്റ്റോറന്റിലാണ് ലഞ്ച് കഴിക്കാൻ പോയതെന്നാണ്. മെഹുൽ അവിടെയുള്ള മാനേജറോട് കമലിനെ കുറിച്ച് തിരക്കുന്നു. അപ്പോൾ മാനേജർ പറഞ്ഞു, സർ, കമലിന്റെ സുഹൃത്ത് സഞ്ജു നമ്മുടെ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് കമൽ എല്ലായ്പ്പോഴും ഇവിടെ വരും. പിന്നെ 3 മണിക്കൂർ മുമ്പ് അവൻ ഇന്ന് ഇവിടെ വന്നിരുന്നു. എനിക്ക് സഞ്ജുവിനെ കാണണം, താങ്കൾ അവനെ ഇവിടേക്ക് വിളിക്കൂ. മാനേജർ സഞ്ജുവിനെ വിളിക്കാൻ അകത്തേക്ക് ചെന്നപ്പോൾ സഞ്ജു പുറകിലെ വാതിലിലൂടെ ഓടിപ്പോകുന്നു. ആലിയ ഇതെല്ലാം ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. സഞ്ജുവിനെ പിടിക്കാനായി ആലിയ തന്റെ ബാഗിൽ നിന്ന് ഓയിൽ എടുത്ത് റോഡിലേക്ക് എറിയുന്നു. പക്ഷേ ഇതെന്താണ്? സഞ്ജു രക്ഷപ്പെട്ടു, പക്ഷെ മെഹുൽ അതിൽ ശരിക്കും വഴുതി വീഴുന്നു. ആലിയ, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അവൻ ഓടിപ്പോകും. പിന്നെ മെഹുലും മാലിയയും അവനെ പിന്തുടരുന്നു. പക്ഷെ അവൻ ഒരു കോളനിയിൽ അപ്രത്യക്ഷനാകുന്നു. കോളനിയിൽ മൂന്ന് വഴികളുണ്ട്. ആലിയ ആദ്യത്തെ വഴിയിൽ ഒരു സ്ത്രീയെ കാണുന്നു. ആലിയ അവളോട് ചോദിക്കുന്നു, എന്താ നിങ്ങളിപ്പോൾ ഇതിലൂടെ ഒരാളെ ഓടിപ്പോകുന്നത് കണ്ടോ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ ഇപ്പോഴാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. മെഹുൽ രണ്ടാമത്തെ വഴിയിലൂടെ പോകുന്നു. അവിടെ മെഹുൽ ഒരു വൃദ്ധൻ വീടിന് പുറത്തിരിക്കുന്നത് കാണുന്നു. എന്താ നിങ്ങൾ ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടോ? വൃദ്ധനായ മനുഷ്യൻ പറയുന്നു, ഇല്ല മോനെ, ഞാൻ രാവിലെ മുതൽ ന്യൂസ് പേപ്പർ വായിക്കുകയാണ്. ഇതിനുശേഷം മെഹുൽ മൂന്നാമത്തെ വഴിയിലൂടെ പോകുന്നു. അവിടെ അദ്ദേഹം ഒരു കുട്ടിയെ കാണുന്നു. ചോട്ടു, ഇവിടെ നീ ആരെങ്കിലും ഓടിപ്പോകുന്നത് കണ്ടോ? ഇതിലൂടെ ഒരുപാട് പേർ പോകാറുണ്ട്. മെഹുൽ ആലോചനയിൽ മുഴുകുന്നു. സഞ്ജു ഏത് വഴിയിലൂടെയാണ് ഓടിപ്പോയിട്ടുണ്ടാവുക? പിന്നെ എവിടെയാണ് അവൻ അപ്രത്യക്ഷമായത്? ആലിയ കാരണം സഞ്ജു രക്ഷപ്പെട്ടോ? എന്താ താങ്കൾക്ക് തോന്നുന്നത്? ലോജിക്കൽ ആർമി, മൂന്ന് പേരിലും ആരാണ് കള്ളം പറയുന്നത്? ചിന്തിക്കൂ, ചിന്തിക്കൂ. ആ സ്ത്രീയാണ് കള്ളം പറയുന്നത്. ഇപ്പോഴാണ് അവർ പുറത്തേക്ക് വന്നതെങ്കിൽ എങ്ങനെയാണ് ഇത്ര വേർക്കുന്നത്? ആരെങ്കിലും പച്ചക്കറികളും എടുത്തുകൊണ്ട് വീടിന് പുറത്തേക്ക് വരുമോ? അതെടുത്ത് അകത്തേക്കല്ലേ പോവുക? ആലിയയ്ക്ക് അത് മനസ്സിലാകുന്നു. മെഹുൽ ആ സ്ത്രീയോട് പറയുന്നു, സത്യം പറയും, നിങ്ങൾ എന്താണ് വിളിക്കുന്നത്? പിന്നെ ആ സ്ത്രീ മെഹുലിനോട് പറയുന്നു അയാൾ അവളെ ഭീഷണിപ്പെടുത്തിയെന്ന്. പിന്നെ അവൻ വീടിനകത്താണുള്ളതെന്ന്. വീട്ടിൽ അവളുടെ ചെറിയ കുട്ടി കൂടി ഉണ്ടെന്ന്. അപ്പോൾ ആലിയ പറഞ്ഞു അവൾ രക്ഷിക്കുമെന്ന്.
ഇല്ല അലിയ വേണ്ട, പിന്നെയും എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. ഞാൻ വീടിനകത്തേക്ക് പോയി അവരെ രക്ഷിക്കാം. പിന്നെ മെഹുൽ വീടിനകത്തേക്ക് പോകുന്നു. ആ വീട്ടിലാകെ മൂന്ന് മുറികളുണ്ട്. മെഹുൽ കൺഫ്യൂഷൻ ആകുന്നു. സഞ്ജു ഏത് മുറിയിലായിരിക്കും ഒളിച്ചിട്ടുണ്ടാവുക? ചിന്തിക്കൂ, ലോജിക്കൽ ആർമി. മൂന്ന് വാതിലുകളും ശ്രദ്ധിച്ചു നോക്കൂ, എന്നിട്ട് എനിക്ക് താങ്കളുടെ ഉത്തരം കമന്റ് ആയി പറഞ്ഞു തരൂ. ആദ്യത്തെയും മൂന്നാമത്തെയും വാതിൽ പൂട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. രണ്ടാമത്തെ വാതിലിന്റെ ചങ്ങല നോക്കൂ, പൂട്ട് തുറന്നിട്ടുണ്ട്, പക്ഷെ ചങ്ങല ഇട്ടിട്ടുണ്ട്. അതിനർത്ഥം ഈ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടില്ല എന്നാണ്. ഇതിനർത്ഥം സഞ്ജു ആ മുറിയിൽ ഉണ്ടെന്നാണ്. മെഹുൽ മുറിക്കുള്ളിലേക്ക് കടക്കുന്നു, പക്ഷെ മുറിയിൽ നല്ല ഇരുട്ടായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ സഞ്ജു ഒരു ലോഹവടി കൊണ്ട് മെഹുലിന്റെ തലക്കടിക്കുന്നു. അപ്പോഴേക്കും മെഹുലിന്റെ ബോധവും പോകുന്നു. മെഹുലിന് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ കാണുന്നത് സഞ്ജുവിന്റെ കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നു. അവൻ താഴെ ഇരിക്കുകയായിരുന്നു. അടുത്ത് തന്നെ ആലിയയും കുട്ടിയും പിന്നെ അവന്റെ അമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. ഇൻട്രസ്റ്റിംഗ്, വെരി വെരി ഇൻട്രസ്റ്റിംഗ്. ഇതിനർത്ഥം കുട്ടിയെ രക്ഷിച്ചിരിക്കുന്നു. വെരി ഗുഡ് ആലിയ. സഞ്ജു പറയൂ, നിങ്ങൾ എന്തിനാണ് സുഹൃത്തായ കമലിനെ കൊന്നത്? സർ, ഞാൻ വികാസ് പറഞ്ഞിട്ടാണ് അവന് വിഷം കൊടുത്തത്. പകരം വികാസ് എനിക്ക് 50,000 രൂപ തന്നു. ഈ വികാസ് ആരാണ്? വികാസ് ഒരു വളരെ വലിയ കമ്പനിയുടെ മുതലാളിയാണ്. പിന്നെ ഇന്നലെ രാത്രി അവർ രണ്ടുപേരും തമ്മിൽ വഴക്ക് നടന്നിരുന്നു. വികാസ് ഇപ്പോ എവിടെയാണുള്ളത്? സർ, അവന്റെ ഓഫീസിലുണ്ടാകും. മെഹുൽ സഞ്ജുവിനെ പോലീസിൽ ഏൽപ്പിക്കുന്നു, പിന്നെ ആലിയയുടെ കൂടെ വികാസിന്റെ ഓഫീസിലും എത്തിച്ചേരുന്നു. വികാസിന്റെ ഓഫീസിൽ മൂന്ന് പേരുണ്ടായിരുന്നു. എന്താ, താങ്കൾക്ക് പറയാൻ പറ്റുമോ ഈ മൂന്ന് പേരിൽ ആരാണ് വികാസ് എന്ന്? എയോ, ബിയോ, അതോ സിയോ? ചിന്തിക്കു, ലോജിക്കൽ ആർമി, എന്നിട്ട് നിങ്ങളുടെ ഉത്തരം കമന്റ് ആയി പറയൂ. മുറിയിൽ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, പിന്നെ ഇത് വികാസിന്റെ ഓഫീസാണ്. അപ്പോൾ ഫോട്ടോയും അയാളുടേതായിരിക്കും. ഇതിനർത്ഥം ഈ ബി ആകുന്ന വ്യക്തി വികാസ് ആണെന്നാണ്. മെഹുൽ പെട്ടെന്ന് പോയി വികാസിനെ പിടിക്കുന്നു, പിന്നെ കമലിന്റെ മർഡറിനെ കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ വികാസ് പറഞ്ഞു, ഇല്ല സർ, ഞാൻ വികാസിനെ കൊന്നിട്ടില്ല. ഇന്നലെ രാത്രി ഞാനും അവനും വഴക്ക് കൂടിയിരുന്നു, പക്ഷെ ഞാൻ അവനെ കൊന്നിട്ടില്ല. അപ്പോൾ ആലിയ മെഹുലിനോട് പറയുന്നു ചുമരിലുള്ള ആ ഫോട്ടോകൾ നോക്കാൻ. മെഹുൽ ഫോട്ടോകൾ ശ്രദ്ധിച്ചു നോക്കുന്നു, പിന്നെ ആലോചനയിൽ മുഴുകുന്നു. താങ്കൾക്ക് ഈ മുഴുവൻ ഫോട്ടോയും നോക്കി പറയാൻ പറ്റുമോ മെഹുലിന് എന്താണ് വിചിത്രമായി തോന്നിയതെന്ന്? ഫോട്ടോയിൽ വികാസിന്റെ കൂടെ നരേന്ദ്രമുണ്ടായിരുന്നു. മെഹുലിനെ കോൾ ചെയ്ത് കമലിന്റെ മരണത്തെ കുറിച്ച് പറഞ്ഞ് പാർക്കിലേക്ക് വിളിപ്പിച്ചത് കമലിന്റെ ആ സുഹൃത്തായിരുന്നു നരേന്ദ്ര. ഇൻട്രസ്റ്റിംഗ്, വെരി വെരി ഇൻട്രസ്റ്റിംഗ്. ഈ കേസ് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. പക്ഷേ സഞ്ജു നുണ പറഞ്ഞ് വികാസിനെ കൊടുക്കാൻ നോക്കിയതാവും. മെഹുൽ സത്യമറിയുന്നതിനായി തിരിച്ച് സഞ്ജുവിന്റെ അടുത്തേക്ക് ജയിലിലേക്ക് പോകുന്നു. സഞ്ജുവിന് മേൽ കൊലക്കുറ്റം ചുമത്തിയിരുന്നു, അതുകൊണ്ട് അവനെ വളരെയധികം സെക്യൂരിറ്റിയിൽ അഴിക്കുള്ളിലാണ് താമസിപ്പിച്ചിരുന്നത്. ജയിലർ മെഹുലിന് രണ്ട് ചാവികൾ നൽകുന്നു. താങ്കൾക്ക് പറയാൻ പറ്റുമോ ഈ രണ്ട് ചാവിയിലും ലോക്കപ്പിന്റേത് ഏത് ചാവിയാണെന്ന്? നല്ലവണ്ണം ചിന്തിക്കൂ, ലോജിക്കൽ ആർമി, എന്നിട്ട് താങ്കളുടെ ആൻസർ കമന്റ് ആയി പറഞ്ഞു തരൂ. എ ആകുന്ന ചാവിയുടെ പാറ്റേൺ പൂട്ടുമായി ശരിക്കും മാച്ച് ആകുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ചാവി. മെഹുൽ പൂട്ട് തുറന്ന് അകത്തേക്ക് കടക്കുന്നു. പിന്നെ സഞ്ജുവിനോട് പറയുന്നു, സത്യം പറയൂ, കമലിനെ കൊല്ലാൻ നിനക്ക് എത്ര പൈസയാണ് കിട്ടിയത്? പിന്നെ നീ എന്തിനാണ് വികാസിനെ അകപ്പെടുത്തിയത്? അപ്പോൾ സഞ്ജു പറയുന്നു, സർ, നരേന്ദ്രൻ കമലുമായി ഒരുപാട് മുന്നേ തന്നെ വഴക്കുണ്ടായിരുന്നു, അതുകൊണ്ട് നരേന്ദ്ര അവസരം കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി വികാസും കമലുമായി വഴക്ക് നടന്നപ്പോ നരേന്ദ്ര എനിക്ക് പൈസ തന്ന് കമലിനെ കൊല്ലിച്ചു. വികാസാണ് കമലിനെ കൊന്നതെന്ന് എല്ലാവരും വിചാരിക്കുമെന്ന് കരുതി. നീ എന്നെ വഴിതിരിച്ചു വിടുവാൻ ശ്രമിച്ചു, അതുകൊണ്ട് നിന്റെ മേൽ രണ്ട് കേസ് ചാർജ് ചെയ്യും. ഇതിനുശേഷം മെഹുൽ നരേന്ദ്രനെയും പിടികൂടുന്നു, പിന്നെ കേസ് സോൾവ് ചെയ്യുന്നു. ഡിറ്റക്ടീവ് മെഹുൽ ആൻഡ് ആലിയ റോക്സ്.